ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബ്യൂട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ മുട്ട കൊണ്ടൊരു ഫേസ് സിറമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട നമ്മൾ കഴിക്കാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത് കേട്ടോ, നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. മുട്ടയുടെ വെള്ളയാണ് ചർമ്മ സംരക്ഷണത്തിന് ഏറെ ഗുണമുള്ളത്. മഞ്ഞ സാധാരണ ഇതിനായി ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആദ്യം നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്കിതിനായിട്ടൊരു മുട്ട എടുക്കുക. ഈ മുട്ട നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. പക്ഷെ മഞ്ഞയും വെള്ളയും കൂടി കലരാതെ വെള്ള മാത്രം പ്രത്യേകം എടുക്കണം. അതിനായിട്ട് ഞാനൊരു സൂപ്പർ ട്രിക്ക് കാണിച്ചു തരാം. ഒരു കണ്ണറയുള്ള സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ആ കണ്ണറകളിലൂടെ മുട്ടയുടെ വെള്ള മാത്രം പാത്രത്തിലേക്ക് വീഴുകയും മഞ്ഞ സ്പൂണിൽ മുകളിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് മഞ്ഞ ഒട്ടും വീഴാതെ വെള്ള മാത്രം വേർതിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ മഞ്ഞ ഇനി എന്ത് ചെയ്യുമെന്ന്. മഞ്ഞ നമുക്ക് ബുൾസ് ചെയ്ത് കഴിക്കാം. വെള്ള ഇല്ലെങ്കിലും മഞ്ഞ മാത്രം കഴിക്കാമല്ലോ. മഞ്ഞയും ഗുണമുള്ളതാണ്. വെള്ള പക്ഷെ മഞ്ഞ നമ്മൾ സ്കിന്നിന് എടുക്കത്തില്ല, അത് ചിലർക്ക് ചൊറിച്ചിലുണ്ടാകും. വെള്ളയാണ് ഏറ്റവും ഗുണമുള്ളത്. ഇനി നമുക്ക് ഈ മുട്ടയുടെ വെള്ളം നന്നായി പതയുന്നവരെ അടിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചോ അത് ചെയ്യാം കേട്ടോ. നന്നായി പതഞ്ഞ ശേഷം ഇതിലേക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള നാടൻ തേനാണ്, അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കും. പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് മാത്രം തേൻ എടുത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് കലക്കിയെടുക്കുക. കാര്യം ഒരു മുട്ടയുടെ വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്, അപ്പോൾ അതിന് ആവശ്യത്തിന് തേൻ മതി. നല്ല രീതിയിൽ കലക്കിയെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരും തേനും മുട്ടയുടെ വെള്ളയിൽ ചേർക്കുമ്പോൾ അത് ചർമ്മത്തിന് ഇരട്ടി ഗുണമാണ് നൽകുന്നത്. മുട്ടയുടെ വെള്ള ചർമ്മത്തെ മുറുക്കമുള്ളതാകുമ്പോൾ തേൻ അതിനാവശ്യമായി ഈർപ്പം നൽകി മിനുസപ്പെടുത്തുന്നു. നാരങ്ങ നീരാകട്ടെ ചർമ്മത്തിലെ കരിവാളിപ്പ് മാറ്റി തിളക്കം നൽകാനും സഹായിക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇനി അതിനുശേഷം വേണ്ടത് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇതിൽ ചേർക്കാം. മഞ്ഞപ്പൊടി ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാനും കരിവാളിപ്പ് മാറ്റാനും സഹായിക്കും. ഇനി മഞ്ഞപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സിറത്തിൽ നാരങ്ങ നീരും തേനായാലും മതി. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പുരികത്തിലും ചുണ്ടിലും ആവാത്ത രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പുരികത്ത് മഞ്ഞളും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം മഞ്ഞൾ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ രോമങ്ങൾ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ മുഴുവൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മൂക്കിൽ ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്താൽ നന്നായിരിക്കും. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത ശേഷം നമുക്കിത് ഒരു 5 മിനിറ്റ് ഉണങ്ങാൻ വേണ്ടി വെക്കണം. 5 മിനിറ്റ് ശേഷം ഇത് വാഷ് ചെയ്താൽ മതി. ഈ ഒരു സിറം ആഴ്ചയിൽ 1-2 ദിവസം ചെയ്താൽ മതിയാകും. കാരണം ഇതിൽ നാരങ്ങ നീര് ഉള്ളത് കൊണ്ട് ദിവസവും ചെയ്യുന്ന ചർമ്മത്തെ വരണ്ടതാക്കാൻ ഇടയുണ്ട്. ചുരുക്കത്തിൽ മുട്ടയുടെ വെള്ളയും തേനും മഞ്ഞളും നാരങ്ങ നീരും എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഈ സിറം ചർമ്മത്തിന് നല്ല തിളക്കവും ഈർപ്പവും നൽകാനും കരിവാളിപ്പ് മാറ്റി മൃദുലമാകാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ അതാ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ വേണം വാഷ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഫ്രഷ്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സും തോന്നുന്നുണ്ട്. അത്യാവശ്യം ചെറിയൊരു ഗ്ലേസിങ്ങും തോന്നുന്നുണ്ട്. എൻ്റെ മൂക്കിലെ ചെറിയ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇത്തിരി ചെറുതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.